ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ക്യാപ്ചിനോ നമുക്കെങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാമെന്നാണ്. ബീറ്ററോ അല്ലെങ്കിൽ അതിൻ്റെ മെഷീനോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് ഈസി ആയിട്ട് നമ്മളെ വീട്ടിലെങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ക്യാപ്ചിനോ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടോക്ക്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് 2 ടേബിൾ സ്പൂണ് കോഫി പൗഡറാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ബ്രാൻഡിൻ്റെ കോഫി പൗഡർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കോഫി പൗഡർ ഈ ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ 2 ടേബിൾ സ്പൂണ് കോഫി പൗഡർക്ക് 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് വേണ്ടത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂണ് ചൂടുവെള്ളം, കറക്റ്റ് 2 ടേബിൾ സ്പൂൺ തന്നെ വേണം, കൂടി പോവരുത്. അപ്പോൾ നന്നാവില്ല നമ്മൾ ഈ ഒരു ക്യാപ്ചിനോൻ്റെ ഇത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. 2 ടേബിൾ സ്പൂണ് നമ്മൾ നോക്കിയിട്ട് എടുക്കുക. ഈ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു 3 പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ ക്യാപ്ചിനോ. ഈ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനിയിതിപ്പോൾ നന്നായിട്ട് നമ്മൾ ഈ ഒരു സ്പൂൺ വെച്ചിട്ടാണ് നന്നായിട്ട് ഇതേപോലെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ബീറ്റർ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് സ്പൂൺ വെച്ചിട്ടാണ് നിങ്ങൾക്കിത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ കളറൊക്കെ ചേഞ്ച് ചെയ്ത് കുറച്ചുകൂടെ തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയിട്ട് വരും. അപ്പോൾ ഈ ഒരു ടെക്സ്ചറൊന്നും പോരട്ടോ, നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക നല്ല തിക്കായിട്ടുള്ളൊരു ടെക്സ്ചറിലാണ് വേണ്ടത് ഇത്. അപ്പം അതുവരെ നമ്മൾ നന്നായിട്ട് സ്പൂണ് വെച്ചിട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഇപ്പോൾ ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും നേരത്തേനേക്കാൾ കുറച്ചുകൂടെ ലൈറ്റ് കളറായി വന്നിട്ടുണ്ട് നമ്മളെ ഈ ഒരു മിക്സ്ചർ. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു മിക്സ് ചെയ്യുന്ന സമയമാണ് കുറച്ചൊന്ന് ടൈം എടുക്കുക കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന തന്നെയാണ്. പിന്നെ നമുക്ക് ക്യാപ്ചിനോ ഈ ഒരു ടേസ്റ്റിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യണം. പിന്നെ ഇങ്ങനെ ഞാൻ മിക്സ് ചെയ്ത് ഇത് കണ്ടോ ലൈറ്റ് കളറായി വന്നിട്ടുണ്ട് അല്ലേ നമ്മൾ ഈ ഒരു മിക്സ്ചർ. അപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടി തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. പിന്നെ കോഫി ലവേഴ്സൊക്കെ എന്നുണ്ടല്ലേ എന്തായാലും ഈ ഒരു റെസിപ്പി ഇഷ്ടമാവും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോഫി, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ക്യാപ്ചിനോ എന്ന് പറഞ്ഞത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പിന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് സെർവ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒന്ന് ഇഷ്ടമാവും അല്ലേ. നമ്മളിങ്ങനെ ഡെക്കറേറ്റൊക്കെ ചെയ്ത് ഇതേപോലെ ക്യാപ്ചിനോ ഒക്കെ ഒന്ന് സെർവ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഞാനിത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. ആ 2 കപ്പിൽക്കും നമ്മൾ ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് ആ ഒരു കോഫിയുടെ മിക്സ് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചൂടുള്ള പാലിലേക്ക് നമ്മൾ ഷുഗർ ആഡ് ചെയ്യൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുക്കുക 2 കപ്പിൽക്കും. എന്നിട്ട് ജസ്റ്റ് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ഈ കോഫിയുടെ മിക്സ് ഉണ്ടല്ലോ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തേക്കും ആക്കുന്ന രീതിയിലൊന്ന് സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ വീഡിയോ പറയാതെ ജസ്റ്റ് വോയിസ് മാത്രം പറയുന്നതെന്ന്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴൊന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അൺസപ്പോർട്ടഡ് എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. എന്താണെന്ന് അറിയില്ല, 2-3 വീഡിയോസായിട്ട് ഇപ്പോൾ ഇങ്ങനെ തന്നെയാണ്. ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും കേട്ടോ. എന്താണെന്നറിയില്ല, വൈറസ് കയറിയതാ തോന്നണേ. ഇനിയിപ്പോൾ എന്തായാലും അത് ക്ലിയർ ചെയ്തിട്ട് വേണം ഇനി അടുത്ത വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതേപോലെ പാനിപൂരിൻ്റെ റെസിപ്പി എടുത്തതായിരുന്നു. അങ്ങനെ ഫോണിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ആ ഒരു റെസിപ്പിയുടെ ഹാഫ് പോർഷനൊക്കെ അൺസപ്പോർട്ടഡ് എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. ഭയങ്കര സങ്കടം വരും, കാരണം നമ്മൾ അത്രയും റിസ്ക് എടുത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വീഡിയോ ഓണാക്കി വെച്ചിട്ടല്ലേ ചെയ്യുന്നത്.
അപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നും. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഈ ഒരു ക്ലിപ്പ് മാത്രമേ ഇതിൽ പോയിട്ടുള്ളൂ. അപ്പം ഈ ഒരു ക്ലിപ്പ് പോയതിൻ്റെ കാരണം എനിക്ക് മൊത്തമായിട്ട് വീഡിയോ ഡിലീറ്റ് ആക്കാൻ തോന്നിയില്ല. അപ്പോൾ അതായിട്ടാണ് നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. അങ്ങനെ തന്നെ നമ്മൾ അതിൻ്റെ മേലെ ഞാൻ പറഞ്ഞല്ലോ കോഫിയുടെ ആ മിക്സ് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മിക്സ് അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടല്ലോ, കുറച്ച് നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് അതിലേക്ക് ഒന്ന് പാലൊക്കെ ഒഴിച്ചിട്ട് മെൽറ്റാക്കി എടുത്തിട്ടുള്ളതാണിത്. ചോക്ലേറ്റ് ഗനാഷ് നമ്മൾ സാധാരണ ഉണ്ടാക്കുമല്ലോ. ഇനിയിപ്പോൾ ചോക്ലേറ്റ് സിറപ്പൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും മതി കേട്ടോ. എന്നിട്ടിപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാണ്. ഡെക്കറേറ്റൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യുന്നതല്ലേ. പിന്നെന്താ, അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ ഒരു ചെറിയ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് ഞാൻ കൊടുക്കുന്നത്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു ക്യാപ്ചിനോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് എന്തായാലും ഇഷ്ടമാവും. കാരണം നമ്മൾ ഈ സാധാ കോഫി സെർവ് ചെയ്യുന്നതിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് അല്ലേ ഇങ്ങനെ സെർവ് ചെയ്യുമ്പോൾ. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അവരും തന്നെ ഷോക്കാവട്ടാ. കാരണം ഇങ്ങനെയൊക്കെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ വിചാരിക്കും. കാരണം അടിപൊളിയാണല്ലോ ഇങ്ങനെ കാണുമ്പോൾ തന്നെ. നമ്മൾ സാധാ ഒരു കോഫി സെർവ് ചെയ്യുന്നതിനേക്കാളും എത്രയോ ബെറ്റർ ആണല്ലോ ഇങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. നല്ല ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം ഇനി ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോ എൻ്റെ ഫോണൊക്കെ നന്നാക്കിയിട്ടായിരിക്കും ഞാൻ എടുക്കലിട്ടാ. കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ നമ്മൾ എടുത്തിട്ട് കാര്യമില്ലല്ലോ. ചില വീഡിയോസൊക്കെ ഇതിൽ നിന്ന് അൺസപ്പോർട്ടഡ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക്